പ്രളയ രക്ഷാപ്രവർത്തനത്തിനിടെ കോഴിക്കോട് സ്വദേശി ലിനു ജീവത്യാഗം ചെയ്തിട്ട് ആഴ്ചകളായി. സേവാഭാരതി പ്രവർത്തകനായതിനാൽ ലിനുവിൻ്റെ പേരുച്ചരിക്കാൻ പോലും നമ്മുടെ മുഖ്യമന്ത്രിക്ക് ചതുർത്ഥിയായിരുന്നു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ലിനുവിൻ്റെ കുടുംബത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുമില്ല. എന്നാൽ നൌഷാദിനെ മുഖ്യമന്ത്രി പ്രശംസിക്കാൻ മറന്നിട്ടില്ലായിരുന്നു. സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ അടയാളങ്ങളുമായി വരേണ്ടെന്ന് പറഞ്ഞ് അകറ്റി നിർത്താനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്. ഇപ്പോഴും പാർട്ടി സെക്രട്ടറിയുടെ നിലപാടാണ് മുഖ്യമന്ത്രിക്കെന്ന് പരക്കെ വിമർശനമുണ്ട്. സഹജീവികളുടെ രക്ഷപ്പെടുത്താനുള്ള പ്രവർത്തനത്തിനിടെ ലിനു ജീവത്യാഗം ചെയ്തിട്ടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് പിണറായി സർക്കാർ കാണിക്കുന്ന പക്ഷപാതപരമായ നിലപാടിൽ പ്രതിഷേധം ശക്തമാണ്. രക്ഷാപ്രവർത്തനത്തിനിടെ മരിച്ച സേവാഭാരതി പ്രവർത്തകൻ ലിനുവിൻ്റെ കുടുംബത്തെ സംസ്ഥാന സർക്കാർ കണ്ടില്ലെന്ന് നടിക്കരുതെന്നും ഉടൻ ധനസഹായം അനുവദിക്കണമെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ കെ പി ശശികല ടീച്ചർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലിനുവിൻ്റെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച ശേഷമായിരുന്നു ശശികല ടീച്ചറുടെ പ്രസ്താവന. അമ്മയുൾപ്പെടെയുള്ളവരെ ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തിച്ച ശേഷമാണ് ലിനു രക്ഷാപ്രവർത്തനത്തിന് പോയത്. എന്നാൽ കുടുംബത്തിന് ലിനുവിനെ തന്നെ നഷ്ടമായി. ലിനുവിൻ്റെ അമ്മ പുഷ്പലത ക്യാൻസർ രോഗിയാണ്. ഇവരുടെ ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് സർക്കാർ സഹായം ലഭ്യമാക്കണം. സംഘടനകളോ വ്യക്തികളോ പ്രഖ്യാപിക്കുന്നത് പോലെയല്ല സർക്കാർ സഹായങ്ങൾ നൽകേണ്ടത്. എല്ലാവരെയും ഒരുപോലെ കാണാൻ സർക്കാരിന് കഴിയണമെന്നും ശശികല ടീച്ചർ പറഞ്ഞു. കഴിഞ്ഞ വർഷമുണ്ടായ പ്രളയത്തിൽ നിന്ന് പാഠം പഠിക്കാൻ സർക്കാരിനായിട്ടില്ലെന്നും ശശികല ടീച്ചർ ആരോപിച്ചു. ഇത്തവണയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ സർക്കാരിൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ടെന്നും അവർ ആരോപിച്ചു. ലിനുവിൻ്റെ അച്ഛൻ ചെറുവണ്ണൂർ കുണ്ടായത്തോട് പൊന്നത്ത് സുബ്രഹ്മണ്യൻ, സഹോദരങ്ങളായ ലാലു ഷൈജു എന്നിവരുമായും മറ്റു കുടുംബാംഗങ്ങളുമായും ശശികല ടീച്ചർ സംസാരിച്ചു. അതേസമയം മന്ത്രി തോമസ് ഐസക് ഉൾപ്പെടെയുള്ളവർ ലിനുവിൻ്റെ ജീവത്യാഗത്തെ സ്മരിച്ചിരുന്നു. ലിനുവിൻ്റെ കുടുംബത്തിന് സഹായഹസ്തവുമായി മലയാള സിനിമാലോകവും രംഗത്തെത്തിയിരുന്നു. ലിനുവിൻ്റെ അമ്മയെ വിളിച്ച് സംസാരിച്ച നടൻ ജയസൂര്യ ബാങ്ക് അക്കൗണ്ടിലേക്ക് 5 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്ത് നൽകി. ലിനു ചെയ്തത് മഹത്തായ പ്രവൃത്തിയാണെന്നും ഇതൊരു മകൻ നൽകുന്നതായി മാത്രം കണ്ടാൽ മതിയെന്നും ജയസൂര്യ ലിനുവിൻ്റെ അമ്മയോട് പറഞ്ഞു. ലിനുവിൻ്റെ മാതാപിതാക്കൾക്ക് കൈത്താങ്ങായി നടൻ മോഹൻലാലും രംഗത്തെത്തിയിരുന്നു. ലിനു ചെയ്തത് മഹത്തായ ഒരു പ്രവൃത്തിയാണ്, അതിനോടുള്ള ആദരമായാണ് മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കുമായി വീട് നിർമ്മിച്ച് നൽകുന്നതെന്ന് മോഹൻലാലിന് വേണ്ടി മേജർ രവി അറിയിച്ചു. അടിയന്തര സഹായമായി 1 ലക്ഷം രൂപയും ലിനുവിൻ്റെ അമ്മയ്ക്ക് മേജർ രവി കൈമാറിയിരുന്നു. മോഹൻലാൽ ഉൾപ്പെട്ട ഫൗണ്ടേഷനാണ് ലിനുവിൻ്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകുന്നത്. ലിനുവിൻ്റെ മാതാവിനെ ഫോണിൽ വിളിച്ച് നടൻ മമ്മൂട്ടി സഹായ വാഗ്ദാനം നൽകിയതിനാലെ നിരവധി പേർ ലിനുവിനെ സഹായിക്കാൻ രംഗത്ത് വന്നിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് പ്രളയ രക്ഷാപ്രവർത്തനത്തിന് പോയി മരണപ്പെട്ട സേവാഭാരതി പ്രവർത്തകൻ ലിനുവിന് സംവിധായകൻ ശ്രീകുമാർ മേനോനും ആദരമർപ്പിച്ചിരുന്നു. ഏറെ സങ്കടപ്പെടുത്തുന്നതാണ് ലിനുവിൻ്റെ ത്യാഗമെന്നും ലിനുവിന് ഹൃദയത്താൽ തൻ്റെ സല്യൂട്ട് എന്നും ശ്രീകുമാർ മേനോൻ തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. നമുക്ക് വേണ്ടി ജീവൻ ത്യജിച്ച ആ പോരാളിയുടെ ധീരതയ്ക്കായി ഹൃദയത്താൽ ഒരു സല്യൂട്ട്. രാജ്യം ലിനുവിൻ്റെ ധീരതയെ ആദരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ലിനുവിൻ്റെ ജീവത്യാഗത്തെ ഫേസ്ബുക്കിൽ ഇമോജിയിട്ട് പരിഹസിച്ചവരെ രൂക്ഷമായി വിമർശിച്ച് നടൻ ഉണ്ണി മുകുന്ദനും രംഗത്ത് വന്നിരുന്നു. നേരത്തെ ഹരിദ്വാർ കർണാവതി മിത്രമണ്ഡൽ ചാരിറ്റബിൾ ട്രസ്റ്റും ലിനുവിൻ്റെ കുടുംബത്തിന് 5 ലക്ഷം രൂപ നൽകുമെന്ന് അറിയിച്ചിരുന്നു. ഈ തുക സേവാഭാരതി വഴി ഉടനെ കൈമാറുമെന്ന് അവർ ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ ശശികല ടീച്ചർ അറിയിച്ചിരുന്നു. പ്രളയം വീടിനെ വെള്ളത്തിലാഴ്ത്തിയപ്പോൾ വീട് വിട്ട് ക്യാമ്പിൽ താമസിക്കുന്നവരുടെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയതായിരുന്നു ലിനു. അച്ഛനും അമ്മയും സഹോദരങ്ങളും ഉൾപ്പെടെ എല്ലാവരും ഒരു വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. വീട് മഴയെടുത്തപ്പോൾ സമീപത്തെ സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഇവർ മാറി. ഇവിടെ നിന്നാണ് ലിനുവും കൂട്ടരും സേവാഭാരതിയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയത്. മണിക്കൂറുകൾക്ക് ശേഷം ലിനുവിൻ്റെ ജീവനറ്റ ശരീരമാണ് ഇവരെല്ലാം കാണുന്നത്. സേവാഭാരതിക്കും സംഘങ്ങൾക്കും കുടുംബങ്ങൾക്കും കണ്ണീരിൽ കുതിർന്ന ഓർമ്മയാകുകയാണ് ലിനു. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേശ് ലിനുവിൻ്റെ വീട്ടിലെത്തി മാതാവിനെ ആശ്വസിപ്പിച്ചിരുന്നു. കടങ്ങൾ വീട്ടി പുതിയ വീട് വയ്ക്കാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് ലിനു മരിക്കുന്നത്. മരപ്പണി തൊഴിലാളിയായിരുന്നു ലിനു. സേവാഭാരതി പ്രവർത്തകനായിരുന്ന ലിനുവിൻ്റെ ജീവത്യാഗത്തെ അധിക്ഷേപിച്ചാണ് മാതൃഭൂമി പത്രം അന്നത്തെ വാർത്ത നൽകിയത്. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന അമ്മയ്ക്ക് വസ്ത്രമെടുക്കാൻ പോയ യുവാവ് മുങ്ങി മരിച്ചുവെന്നാണ് മാതൃഭൂമി പത്രം ഈ ദിവസത്തെ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ പ്രളയബാധിതരെ രക്ഷപ്പെടുത്താനുള്ള സേവാഭാരതി സംഘത്തിൽപ്പെട്ട ലിനുവിനെ രക്ഷാപ്രവർത്തനത്തിനിടെ നഷ്ടപ്പെടുകയായിരുന്നു. വെള്ളക്കെട്ടിൽ അകപ്പെട്ടുപോയ ലിനു മുങ്ങി മരിക്കുകയായിരുന്നു. അപകടം നടക്കുന്ന അന്നേ ദിവസം രാവിലെ മുതൽ സേവാഭാരതിക്കൊപ്പം ലിനു ഉണ്ടായിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന അമ്മയെ ഒറ്റയ്ക്കാക്കിയാണ് അയാൾ രക്ഷാപ്രവർത്തനത്തിന് പോയത്. ഈ സംഭവത്തെയാണ് മാതൃഭൂമി പത്രം വളച്ചൊടിച്ചത്. ഈ കഴിഞ്ഞ ഞായറാഴ്ച ഇറങ്ങിയ പത്രമാണ് നാടിന് വേണ്ടിയുള്ള മരണത്തെ പോലും തരംതാഴ്ന്ന തരത്തിൽ അപമാനിച്ചത്. നേരത്തെ പിണറായി വിജയനടക്കമുള്ളവരും സേവാഭാരതി പ്രവർത്തകനാണെന്ന കാരണത്താൽ ലിനുവിൻ്റെ ജീവത്യാഗത്തെ മനഃപൂർവ്വം അവഗണിച്ചിരുന്നു.
മുഖ്യമന്ത്രി ഫേസ്ബുക്കിലിട്ട പോസ്റ്റിലും സേവാഭാരതിയെ അവഹേളിക്കാനാണ് സമയം കണ്ടെത്തിയത്. മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് പക്ഷപാതപരമായ സമീപനം തുടരുന്ന പിണറായി വിജയന്റെ നിലപാടിനെതിരെ പരക്കെ പ്രതിഷേധമുണ്ട്. ജീവത്യാഗം ചെയ്തയാളുടെ പേര് പോലും പരാമർശിക്കാതെ മരിച്ച ആഴ്ചകൾ കഴിഞ്ഞിട്ടും ലിനുവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം പോലും നൽകാത്ത നിലപാടിനെ കുൽസിത പ്രവൃത്തി എന്നാണ് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.